കയ്യോ കാലോ രണ്ടാനൊന്ന് തച്ചോടിച്ച് ഇടവും വലവും കാട്ടിത്ത. ഹായ് ഫ്രണ്ട്സ്, ഐ എം നിയ. നേച്ചേഴ്സ് പ്രൊജക്റ്റിന്റെ ഭാഗമായി ചെത്തിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ചെത്തി നമ്മുടെയൊക്കെ മുറ്റത്ത് സുലഭമായി കാണുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ ആശാനെ ഗൗനിക്കാതെ വിടുകയാണ് പതിവ്. ചെത്തി, തെറ്റി, തെച്ചി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെത്തിക്ക് ജംഗിൾ ഫയർ അല്ലെങ്കിൽ കാട്ടുതീ എന്ന വിളിപ്പേര് കൂടി ഉണ്ട്. കേരളത്തിൽ മലബാർ ഉൾമേഖലകളിൽ വലിയ ചെത്തിമരങ്ങളെ കരവീരകമെന്നും വിളിക്കാറുണ്ട്. ആഫ്രിക്ക മുതൽ തെക്കുകിഴക്കൻ ഏഷ്യ വരെ ചെത്തിയുടെ 500-ൽ പരം വിവിധ വർഗ്ഗങ്ങൾ കണ്ടുവരുന്നു. ഒരു ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ ദേശീയ പുഷ്പം തന്നെ ചെത്തിയാണത്രേ. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ചെത്തിയുടെ ശാസ്ത്രീയ നാമം എന്താണെന്നോ? ഇക്സോറ കോക്സിനിയ. ചെത്തിയുടെ പൂവ്, ഇല, തണ്ട്, വേര് എന്നിവ പരമ്പരാഗതമായ പല ഔഷധക്കൂട്ടുകളുടെയും പ്രധാന ഘടകമാണ്. പ്രത്യേകിച്ചും അലർജി, ത്വക്ക് രോഗങ്ങൾ, രക്തദൂഷ്യം, ഗർഭപാത്ര സംബന്ധമായ രോഗങ്ങൾ, ഉദരരോഗങ്ങൾ എന്നു മാത്രമല്ല ട്യൂബർകുലോസിസിനും ക്യാൻസറിനുമടക്കം ഫലപ്രദമായ ഔഷധ ഘടകമായി ആയുർവേദം ചെത്തിയെ നിർദ്ദേശിക്കുന്നു. പല പ്രകൃതിദത്ത വേദന സംഹാരികളുടെയും കൂട്ടായി തെച്ചി ഉപയോഗിച്ചു വരുന്നു. ഔഷധ ഗുണത്തിൽ കാട്ടുതെച്ചിക്കാണ് ഒരുപടി മുൻതൂക്കം. അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെയും ഒരു പ്രധാന ഘടകമാണ് ചെത്തി. നമുക്ക് ചെത്തിപ്പൂ ഉപയോഗിച്ച് ഒരു സ്പെഷ്യൽ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാം. അതിനായി ചെത്തിപ്പൂവും കായും നന്നായി കഴുകിയെടുക്കാം. ചെത്തിപ്പൂവും കായും ഭക്ഷ്യയോഗ്യമാണ്. നല്ല ചെത്തിപ്പഴം കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കഴിച്ചു നോക്കണം. ഔഷധ സമ്പന്നമായ ചെത്തിപ്പഴത്തിൽ ധാരാളം ആന്റി ഓക്സിഡന്റ്സ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നാടൻ ചുവന്ന ചെത്തിപ്പൂ കഴിക്കുന്നതും രക്തശുദ്ധീകരണത്തിന് സഹായകമാണ്. ഫ്രൂട്ട് സാലഡ് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരുന്നു. അത് കുറച്ചുകൂടി ഹെൽത്തി ആക്കാനായി നമുക്ക് നമ്മൾ കഴുകിയെടുത്ത ചെത്തിപ്പൂവും കായും ഫ്രൂട്ട് സാലഡിൽ ചേർക്കാം. ഇനി നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെത്തിപ്പൂവിന്റെ ടേസ്റ്റ് ഒന്നും അറിയാൻ കഴിയില്ലെങ്കിലും ഔഷധ ഗുണമുള്ളത് കൊണ്ട് തന്നെ നമ്മൾക്കിത് ധൈര്യമായി കഴിക്കാം. ഇപ്പോൾ തോന്നുന്നില്ലേ പലപ്പോഴും ഗൗനിക്കാതെ വിടുന്ന ഈ ചെത്തി ആളൊരു നിസ്സാരക്കാരനല്ല എന്ന്? മണമില്ലെങ്കിൽ എന്താ, ഗുണം ഏറെയില്ലേ? എന്തായാലും അഴകും ഔഷധ ഗുണവുമുള്ള നമ്മുടെ ചെത്തിപ്പൂവ് കാണാമറയത്തേക്ക് പോകാതിരിക്കാൻ നമുക്കും നടാം ഒരു കൊമ്പെങ്കിലും.